ഏത് സമയവും ഒരു മഹാദുരന്തം കാത്ത് കാട്ടിപ്പരുത്തിപ്പാടത്തെ ഈ റോഡ്. ഇവിടെ ഒരു അപകടം സംഭവിച്ചാൽ ആഴമുള്ള കിണറിലേക്കായിരിക്കും വാഹനം മറിയുന്നത്. എത്ര ജീവനുകൾ നഷ്ടപ്പെടുമെന്ന് പോലും നമുക്ക് പറയാനാകില്ല. വളാഞ്ചേരി കാട്ടിപ്പരുത്തി കാർത്തള റോഡിന്റെ അവസ്ഥയാണിത്. ഏതു സമയവും തകർന്നു വീഴാവുന്ന ദ്രവിച്ച സംരക്ഷണ ഭിത്തിയാണ് വലിയ അപകട സാധ്യത വിളിച്ചു വരുത്തുന്നത്. മഴക്കാലത്ത് ഈ ഭാഗത്ത് ഒരു തവണ ബസ് മറിഞ്ഞ് വിദ്യാർത്ഥികളടക്കം അപകടത്തിൽപ്പെട്ടെങ്കിലും ഭാഗ്യം കൊണ്ടാണ് ആർക്കും അന്ന് ജീവഹാനി സംഭവിക്കാതിരുന്നത്. കുടിവെള്ള പദ്ധതിക്കായി മണ്ണെടുത്ത് കുളമെന്ന് കൊടും വേനലിൽ പോലും വെള്ളം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. മഴക്കാലത്ത് പാടവും തോടും ഒന്നായി തീരുന്ന സമയത്താണ് അപകടം ഉണ്ടാകുന്നതെങ്കിൽ വിദ്യാർത്ഥികളടക്കമുള്ള വാഹനങ്ങൾ ഈ കിണറിലേക്കായിരിക്കും പതിക്കുക. വലിയൊരു ദുരന്തമാണ് വളാഞ്ചേരിയെ കാത്തിരിക്കുന്നത്. അധികൃതരുടെ ഇടപെടൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഇതൊരു ഭരണകൂട കൊലപാതകത്തിലേക്കായിരിക്കും നയിക്കുക എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിൽ ഒട്ടേറെ നിരവധി വാഹനങ്ങളാണ് KMCT, മർക്കസ്, വിവിധ കോളേജുകളിലേക്ക് ബസ്സുകളും വാഹനങ്ങളും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണ്. അതുകൊണ്ട് ഈ വഴിയിൽ ഒരു ചെറിയൊരു തെറ്റി പറ്റിയാൽ മതി. റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു കഴിഞ്ഞാൽ ആ ബസ് നേരെ വരുന്നത് ഈ കുഴിയിലേക്കാണ്. നിരവധി പേരാണ് അതുകൊണ്ട് ഈ അപകടം നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിലേക്ക് മറിഞ്ഞാൽ നിരവധി കുട്ടികൾ ഇതിൽ മരണപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം വൻ അപകട ഭീഷണിയാണ്. ഇതിന്റെ ഗൗരവം വർഷക്കാലമാകുമ്പോൾ ഇതിന്റെ ഇരട്ടിയിലധികമാവും. അപ്പൊ അധികാരികൾ ഇതിന് ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ വർഷക്കാലമായി ഈ റോഡും ഒന്നാകെ ഇടിഞ്ഞു പോകും. കാരണം മൂച്ചിക്കൽ ചുങ്കവുമായി ബന്ധിപ്പിക്കുന്ന ഏക വഴിയാണ്. ഇത് ഒരു കിണറാണ്. ഈ കിണർ ഈ സമയത്ത് വെള്ളം ഇത്ര നിൽക്കുന്നു. ഇനി ഒരു വർഷക്കാലമാകുമ്പോൾ എത്രത്തോളം ആകുമെന്ന് നമുക്കിതിന് ഊഹിക്കാൻ പോലും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ഈ കിണറിൽ ഒരു വർഷക്കാലം വന്നു കഴിഞ്ഞാൽ നിറയെ വെള്ളം നിൽക്കുന്ന സമയമാണ്. പാടവും തോടും പാലം ഒക്കെ മൂടുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഇതിലേക്ക് വാഹനം പറഞ്ഞാൽ നിരവധി കുട്ടികളാണ് മരണപ്പെടുക. ആ അവസ്ഥ വന്നതിന് ശേഷം അധികാരികൾ കണ്ണുറന്ന് തുറന്നിട്ട് കാര്യമില്ല. ഇത് തുറന്ന് മൂടുന്നതിന് മുന്നേ തന്നെ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ഇതിനോട് ആവശ്യപ്പെട്ടത്.